Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Krishna Ram Hare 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 Ram Rama Ram Rama Ram Hare Rama Hare Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Krishna Hare Hare Ram Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram Hare Ram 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 Hare Hare. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അതാണ് നമ്മള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര ശ്ലോകം വരെ നമ്മൾ എടുത്തത് ഇന്നലെ? 26 എടുക്കണോ? എടുക്കണം അല്ലെ? എടുക്കണം. 26ാമത്തെ എടുക്കണം. ഓക്കെ. അപ്പൊ നമ്മള് എന്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു യോഗിയുടെ യാത്രയെ കുറിച്ചാണ് പറയണ്ടായിരുന്നത് അല്ലെ. അതായത് അന്തരംഗസ്ഥനായ ഭഗവാനെ ധ്യാനിക്കുന്നത് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പരമാത്മാവായിട്ടുള്ള നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവ്, ബ്രഹ്മം, പരമാത്മാ ഭഗവാൻ. ആ പരമാത്മാവിനെ ധ്യാനിക്കുന്നത് ആരാണ്? യോഗികള്. തപസ്സുകളൊക്കെ ചെയ്ത് യോഗികളാണ് ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത് പറഞ്ഞു. അപ്പൊ അന്തരംഗസ്ഥനായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുന്നതിനാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഒരു യോഗിയുടെ മരണാനന്തര യാത്രയാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 23 മുതലുള്ള ശ്ലോകത്തിൽ നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലിപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? യോഗി ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് പ്രാണനെ നിയന്ത്രിച്ചുകൊണ്ട് ഇതിലൂടെയാണ് സുഷുമ്ന നാഡിയിലൂടെ മുകളിലേക്ക് ഉയർത്തുന്നതായിട്ടാണ് പറയുന്നത് അല്ലെ.
അതായത് ശരിക്കും എന്താണ് ഒരു യോഗിയുടെ മരണാന്തര യാത്രയല്ല, ആ സിദ്ധി യോഗാസിദ്ധി നേടിയ വ്യക്തിയുടെ ഒരു പ്രത്യേക യാത്രയാണ് അവിടെ പറയുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? അപ്പൊ സുഷുമ്ന നാഡിയിലൂടെ ആകാശമാർഗത്തില്, അതായത് അവിടെ എന്താ പറഞ്ഞ വേറെന്തൊരു പേര് പറഞ്ഞല്ലോ, ആകാശഗംഗ എന്ന്, ആകാശഗംഗ അല്ലെ പറഞ്ഞത്? ആകാശഗംഗ എന്നല്ലേ പറഞ്ഞ? ആകാശഗംഗയിലൂടെ എവിടേക്ക് എത്തുന്ന പറഞ്ഞു? അതായത് ഒരു വഴിയാണ്, അതൊരു അതിലൂടെ ആദ്യം എങ്ങോട്ട് പോകും? അഗ്നിദേവന്റെ ലോകത്തേക്ക്, വൈശ്വാനര ലോകത്തിലേക്ക് പോകും. ആ വൈശ്വാനര ലോകത്തിലേക്ക് പോയിട്ട് ഭൗതികമായ മാലിന്യങ്ങളെല്ലാം പ്യൂരിഫൈ ആയതിനു ശേഷം മലിനതകൾ മുഴുവനും മാറി വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് കടക്കണം? ശൈശുമാര ചക്രം കടക്കണം. അത് ഭഗവാന്റെ നാഭിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞു. ശൈശുമാര ചക്രം അതിനെ അതിജീവിച്ച് എവിടേക്ക് കടക്കും? മഹർലോകത്തിലേക്ക് കടക്കും അല്ലെ? അതിനെ അതിജീവിച്ച്, അതല്ലേ പറഞ്ഞ നമ്മള് 25-ാമത്തെ ശ്ലോകത്തില്, അതിനെ അതിജീവിച്ചുകൊണ്ട് മഹർലോകത്തിലേക്ക് കടക്കുന്നു പറഞ്ഞു. അവിടെ മഹർലോകത്തില് ഭൃഗു മഹർഷിയെ പോലുള്ള മഹർഷിമാരെ പോലെ ദീർഘകാലം വസിക്കും. അപ്പൊ അവിടെ എന്താ പറഞ്ഞ 430 കോടി വർഷം എന്ന ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത്രയും വർഷം അവിടെ ജീവിക്കും. അപ്പൊ ഹരീഷ്ണ, അപ്പൊ അത്രയും വർഷം അവിടെ ജീവിക്കും. അപ്പൊ അവിടെ ജീവിച്ചു കഴിഞ്ഞാലും അവിടെ നിന്ന് പിന്നെ എന്താ പോകണത്? പിന്നെയും അവിടെ നിന്ന് കൂടുതൽ ഉയർന്ന തലത്തിലേക്കാണ് ആര് പോകുന്നത്? യോഗി പോകുന്നത്. അങ്ങനെ ഓരോ ലോകത്തുനിന്ന് ഒരുത്തിന് കയറിയിട്ടാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അവിടെ നമുക്ക് പറഞ്ഞു തന്നത്. ഏത് ശ്ലോകത്തിൽ? 25-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. വിഷ്ണുവിന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയായിട്ടാണ് എന്തിനെ പറയുന്നത്? ആ ശൈശുമാര ചക്രത്തെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ ഈ ശൈശുമാര ചക്രം എന്ന് പറഞ്ഞാല് അതും കൂടി നമുക്ക് പറഞ്ഞിട്ട് തുടങ്ങാം. ശൈശുമാര ചക്രം എന്ന് ഒരു മിനിറ്റ്. അപ്പൊ ഇവിടെ പറഞ്ഞു, ഫസ്റ്റ് തന്നെ സ്ഥൂല ശരീരം സുഷുമ്ന നാഡിയിലൂടെ ആകാശമാർഗത്തില് വൈശ്വാനരാഗ്നിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ആ ലോകത്തിലേക്ക് പോയിട്ട് അവിടെ പരിപൂർണമായിട്ട് പരിശുദ്ധീകരിക്കപ്പെട്ട ശേഷം ശൈശുമാര ചക്രത്തിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം മഹർലോകത്തിലേക്ക് പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ ജനലോകം, തപലോകം, സത്യലോകം, അങ്ങനെ യാത്ര തുടങ്ങാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ യോഗിയുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ശൈശുമാര ചക്രം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നത് ബ്രഹ്മാണ്ടത്തിലെ നക്ഷത്ര മണ്ഡലത്തിന്റെ ഒരു സങ്കല്പമായിട്ടാണ് പറഞ്ഞത്. അതായത് ഡോൾഫിനെ പോലെ, അതായത് കടൽപ്പന്നിയെ പോയിട്ടൊരു ജലജീവിയുടെ ആകൃതിയിലാണ് പറയുന്നത്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ചേർന്നൊരു വ്യൂഹം, അതാണ് പറയുന്നത് കേട്ടോ. കടൽപ്പന്നിയുടെ രൂപത്തിലുള്ളത് ധ്രുവ നക്ഷത്രത്തിന്റെ, അതായത് ശൈശുമാര ചക്രത്തിന്റെ രൂപത്തിൽ, അതിന്റെ വാലിന്റെ അറ്റത്താണ് എന്നുള്ള സ്ഥിതി ചെയ്യുന്നത്? ധ്രുവ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ബാക്കിയുള്ള നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം ഈ ചക്രത്തിന്റെ വിവിധ ഭാഗങ്ങളില് സപ്തർഷികള്, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെ ഇതിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഹൃദയഭാഗത്താണ് മഹാവിഷ്ണു കുടികൊള്ളുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഒരു കാള യന്ത്രത്തില് ചുറ്റുന്നത് പോലെ സമയത്തിന്റെ ശക്തി കൊണ്ട് എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഈ ധ്രുവ നക്ഷത്രം പ്രതികരിച്ചുകൊണ്ട് ഈ ശൈശുമാര ചക്രത്തില് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ കടന്നിട്ടാണ് പിന്നെ എവിടേക്ക് പോകുന്നത്? അടുത്തതിലേക്ക് കടക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി എടുക്കാനുള്ളത് 26-ാമത്തെ ശ്ലോകം അല്ലെ? അപ്പൊ ഒരു യോഗിയുടെ യാത്രയാണ് ഈ പറയുന്നത്. ഇപ്പോ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 26-ാമത്തെ ശ്ലോകം വായിപ്പിച്ചു. ഓക്കെ മാതാജി. വിവർത്തനം ഭാവാർത്ഥം പറഞ്ഞില്ല. വാസുദേവായ. ശ്ലോകം 26. അഥോ അനന്തസ്യ മുഖാനലേന ദന്തഹ്യമാനം സനിരീക്ഷ വിശ്വം നിര്യാതി സിദ്ധേശ്വരയുഷ്ടതീക്ഷ്ണം യത്തൈ പരാർത്ഥ്യം തത്തു പാരമേഷ്ട്യം. ചൊല്ലാം. വാസുദേവായ. ദന്തഹ്യമാനം സനിരീക്ഷ വിശ്വം നിര്യാതി സിദ്ധേശ്വരയുഷ്ടതീക്ഷ്ണം യത്തോ അനന്തമുഖാനലേന ദഹ്യമാനം സനിരീക്ഷ വിശ്വം സിദ്ധേശ്വരയുഷ്ടതീക്ഷ്ണം
തസ്യ കാനലേനാദ ഹ്യമാനം സനിരീക്ഷം ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെ അന്തിമ സംഹാര വേളയില്, അതായത് കൽപ്പത്തിന്റെ അവസാന കാലത്ത്, കൽപ്പം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ഒരു പകൽ അവസാനിക്കുമ്പോ ബ്രഹ്മദേവന്റെ ജീവിത കാലാവധി അവസാനിക്കുമ്പോൾ അനന്തന്റെ വായിൽ നിന്നും ഒരു തീനാളം ഉത്ഭവിക്കും. വിശ്വപ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളും ആ അഗ്നിയിൽ ചാരമായി തീരുന്നത് ദർശിക്കുന്ന യോഗി ഉത്കൃഷ്ടരായ പരിശുദ്ധാത്മാക്കൾ ഉപയോഗിച്ച ആകാശവിദ്യയാൽ സത്യലോകത്തേക്ക് ഗമിക്കുന്നു. സത്യലോകത്തിലെ ആയുസ് 15,480 ബില്യൺ സൗരവർഷങ്ങളായിട്ട് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാണ്, ഇപ്പൊ എവിടേക്ക് എത്തി? ഓരോ ലോകങ്ങൾ കടന്ന് സത്യലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്തുകൊണ്ട്? ഇവിടത്തെ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ലോകം, അതായത് മഹർലോകം, ജനർലോകം, തപോലോകം, ഇങ്ങനെ പോകുമ്പോ ബ്രഹ്മദേവന്റെ ജീവിത കാലാവധി അവസാനിക്കുന്ന കാണുമ്പോൾ അപ്പൊ പരിശുദ്ധാത്മാക്കൾ ഉപയോഗിച്ച ആകാശവിദ്യ കൊണ്ട് സത്യലോകത്തിലേക്ക് പോകും. അഗ്നിയിൽ ചാരമായി തീരുന്നത് ദർശിക്കുന്നു. അപ്പൊ സർവ്വലോകങ്ങളും പ്രപഞ്ചങ്ങളും അഗ്നിയിൽ ചാരമായി തീരുന്നത് ദർശിക്കുമ്പോൾ അതിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക്, ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാനായിട്ട് ആര് ശ്രമിക്കും? യോഗി ശ്രമിക്കും. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിശ്വപ്രപഞ്ചത്തിലെ പരമോച്ച സ്ഥാനത്തുള്ള സത്യലോകത്തിൽ ആകാശയാന വിദ്യയാൽ എത്തിച്ചേർന്ന പരിശുദ്ധ ജീവസത്തകളുടെയും ദേവന്മാരുടെയും ആയുസ് 430 കോടി സൗരവർഷങ്ങളായി കണക്കാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ആധുനിക ബഹിരാകാശ പേടകങ്ങൾക്കും ശൂന്യാകാശ യന്ത്രങ്ങൾക്കും മനകൽപ്പിതമായ വേഗത്തിൽ പോലും എത്തിപ്പെടാൻ പറ്റാത്ത വിധം നമ്മിൽ നിന്നും, അതായത് ഭൂമിയിൽ നിന്നും അത്ര അതിവിദൂരത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റ് ഗ്രഹങ്ങളെ കുറിച്ചുള്ള നിരവധി സൂചനകൾ ശ്രീമദ് ഭാഗവതം നമുക്ക് നൽകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, വിശ്വപ്രപഞ്ചത്തിലെ പരമോച്ച സ്ഥാനത്തുള്ള, അപ്പൊ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള മുകളിലുള്ള സ്ഥാനമാണ് ഇവിടെ സത്യലോകം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ബ്രഹ്മലോകം, ബ്രഹ്മാവിന്റെ ലോകം, അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത്. ആ സത്യലോകത്തിലേക്ക് ആകാശയാന വിദ്യയാൽ ചേർന്ന പരിശുദ്ധ ജീവസത്തകളുടെയും ദേവന്മാരുടെയും ആയുസ്, അവിടെയും എന്തുണ്ട്? ആയുസ്സിന് പരിധിയുണ്ട്. എത്രയാണ് പറയുന്നത്? 430 കോടി സൗരവർഷങ്ങളായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നു ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ആധുനിക ബഹിരാകാശ പേടകങ്ങൾക്കും ശൂന്യാകാശ യന്ത്രങ്ങൾക്കും മനകൽപ്പിതമായ വേഗത്തിൽ പോലും എത്തിപ്പെടാൻ പറ്റാത്ത വിധം നമ്മിൽ നിന്നും അത്ര വിദൂരത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റ് ഗ്രഹങ്ങളെ കുറിച്ചുള്ള നിരവധി സൂചനകൾ ശ്രീമദ് ഭാഗവതം നമുക്ക് നൽകുന്നു. അപ്പോൾ ഇതേപോലത്തെ കുറെ ഗ്രഹങ്ങളുണ്ട്. എന്നിങ്ങനെ ആധുനികമായിട്ടുള്ള ബഹിരാകാശ പേടകങ്ങൾക്ക്, ശൂന്യാകാശ യന്ത്രങ്ങൾക്ക് മനകൽപ്പിതമായ വേഗത്തില് പോലും എത്തിച്ചേരാൻ സാധിക്കാത്ത വിധത്തില് ഭൂമിയിൽ നിന്നും വളരെ വിദൂരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് എവിടെ കിട്ടാണ്? ശ്രീമദ് ഭാഗവതം നമുക്ക് നൽകുന്നു. ശ്രീധരസ്വാമി, രാമാനുജാചാര്യ, വല്ലഭാചാര്യ എന്നിവരെ പോലുള്ള മഹാ ആചാര്യന്മാർ ശ്രീമദ് ഭാഗവത പ്രസ്താവനകളെ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ആചാര്യന്മാര് ശ്രീധരസ്വാമി, രാമാനുജാചാര്യർ, വല്ലഭാചാര്യർ ഇവരെ പോലുള്ള മഹാ ആചാര്യന്മാരെല്ലാം ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളെ അംഗീകരിച്ചിരിക്കുന്നവരാണ്. ശ്രീമദ് ഭാഗവതത്തെ വിശുദ്ധ വൈദിക പ്രമാണമായി ശ്രീ ചൈതന്യ മഹാപ്രഭു വിശേഷമായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വിശുദ്ധ വൈദിക പ്രമാണം, അമലപുരാണമാണെന്ന് പറയുന്നത്. അതായത് കറകളില്ലാത്ത, മാലിന്യങ്ങളില്ലാത്ത പുരാണമായിട്ടാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് സർവധർമ്മശാസ്ത്രങ്ങളുടെയും രചയിതാവും ശ്രേഷ്ഠനായ വ്യാസദേവന്റെ കാലടികളെ പിന്തുടരുന്ന ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കിയ, അതായത് മുക്താത്മാവായിട്ടുള്ള ശ്രീ ശുകദേവ ഗോസ്വാമിയാൽ അരുളി ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത വചനങ്ങളെ സുബുദ്ധിയുള്ള ആർക്കും നിരാകരിക്കുവാൻ കഴിയില്ല. അപ്പോ ഇവിടെ ഭാഗവതം എന്ന് പറയുന്നത് എങ്ങനെയാ പറഞ്ഞത്? സർവധർമ്മശാസ്ത്രങ്ങളുടെയും രചയിതാവായിട്ടുള്ള, എല്ലാ ധർമ്മശാസ്ത്രങ്ങളും രചിച്ചതും സ്വന്തം പിതാവായിട്ടുള്ള
അതേപോലെ തന്നെ ശ്രേഷ്ഠനായ വ്യാസദേവന്റെ കാലടികളെ പിന്തുടരുന്ന ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കിയ മുക്താത്മാവായിട്ടുള്ള ശുഗദേവ ഗോസ്വാമിയാൽ അരുളി ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവതത്തിന്റെ വചനങ്ങളെ സുബുദ്ധിയുള്ള ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, നിരാകരിക്കാൻ കഴിയില്ല. ഭഗവത് സൃഷ്ടിയിൽ ഓരോ അഹോരാത്രവും, അതായത് രാപ്പകലും നമുക്ക് സ്വന്തം കണ്ണുകളാൽ കാണാൻ കഴിയുന്ന അത്ഭുതകരങ്ങളായ വിഷയങ്ങളാണ്. അപ്പോ എന്താണ് പറയുന്നത്, ഭഗവാൻ സൃഷ്ടിയിലെ ഓരോ അഹോരാത്രവും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്വന്തം കണ്ണുകളാൽ കാണാൻ കഴിയുന്ന അത്ഭുതകരങ്ങളായിട്ടുള്ള വിഷയങ്ങളാണ്. എന്നാൽ ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ സംവിധാനങ്ങളാൽ അവയെ എത്തിപ്പിടിക്കാൻ ഗ്രഹിക്കുവാൻ നാം അശക്തരാണ്. പക്ഷെ നമ്മുടെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ട്, ഭൗതിക ശാസ്ത്രത്തിന്റെ സംവിധാനങ്ങൾ കൊണ്ട് എത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ അതിനെ ഗ്രഹിക്കാനായിട്ട് നമ്മൾ അശക്തരാണ്. ആകയാൽ ശാസ്ത്ര നിയമത്തിന്റെ സീമയ്ക്ക് അതീതമായ വസ്തുതകളെ അറിയാൻ ഭൗതിക ശാസ്ത്രത്തിന്റെ അപൂർണ പ്രാമാണ്യത്തെ നാം ആശ്രയിക്കരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്ര നിയമത്തിന്റെ സീമയ്ക്ക് അതീതമായിട്ടുള്ള, ഈ ശാസ്ത്രങ്ങൾക്കെല്ലാം അതീതമായിട്ടുള്ള ഈ വസ്തുതകളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭൗതിക ശാസ്ത്രത്തിന്റെ അപൂർണ പ്രാമാണ്യത്തെ നമ്മൾ എന്ത് ചെയ്യരുത്, ആശ്രയിക്കരുത്. ഭൗതികമായ രീതിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പോകരുത്. ഒരു സാമാന്യ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ടും, ആധുനിക ശാസ്ത്രവും വൈദിക പാണ്ഡിത്യവും അതേപടി നിർവ്യാജമായി അഥവാ യഥാർത്ഥമായി സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഒരു സാധാരണ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്, ആധുനിക ശാസ്ത്രങ്ങളും അതുപോലെ തന്നെ വൈദിക പാണ്ഡിത്യവും അത് അതേപടി നമ്മൾ എന്ത് ചെയ്യണം, അഥവാ യഥാർത്ഥമായിട്ട് സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്തെന്നാൽ ആധുനിക ശാസ്ത്രത്തിന്റെയോ അല്ലെങ്കിൽ വേദസാഹിത്യത്തിന്റെയോ ഒരു പ്രസ്താവനയെയും പ്രാമാണീകരിക്കാൻ അവനാൽ സാധ്യമല്ല. അപ്പൊ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആധുനിക ശാസ്ത്രത്തെ അല്ലെങ്കിൽ വേദസാഹിത്യത്തിന്റെ പ്രസ്താവനയെ പ്രമാണീകരിക്കാനായിട്ട് അതിനെ നമുക്ക് ആർക്കും സാധ്യമല്ല. ആകയാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവയിൽ രണ്ടും അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ വിശ്വസിക്കുന്നതാണ് ഉത്തമം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധാരണ വ്യക്തി എന്ത് ചെയ്യുക, ഇതിൽ ഏതെങ്കിലും ഒന്നിനെ വിശ്വസിക്കുക അല്ലെങ്കിൽ രണ്ടിനെയും വിശ്വസിക്കുക. എങ്കിലും വൈദിക രീതിയിലുള്ള അറിവാണ് കൂടുതൽ പ്രമാണയുക്തം. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അറിവ്, ഏറ്റവും നല്ല അറിവ് ഏതാണെന്ന് പറയുന്നു, വൈദിക രീതിയിലുള്ള അറിവാണെന്ന് പറയുന്നു, പ്രമാണയുക്തം. എന്തെന്നാൽ അത് ബദ്ധാത്മാക്കളുടെ യാതൊരു ന്യൂനതകളും ഇല്ലാത്ത മുക്താത്മാക്കളും വിശ്വസ്തരും വിൽപ്പന്നരുമായിട്ടുള്ള ആചാര്യന്മാർ അംഗീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ഈ വൈദികമായ അറിവ്, ശാസ്ത്രങ്ങളുടെ അറിവെന്ന് പറയുന്നത്, വൈദികമായിട്ടുള്ള അറിവെന്ന് പറയുന്നത് ബദ്ധാത്മാക്കളുടെ യാതൊരുവിധ ന്യൂനതകളും ഇല്ലാത്ത, ബദ്ധാത്മാക്കളുടെ ന്യൂനതകളൊന്നുമില്ലാത്ത മുക്താത്മാക്കളാലും വിശ്വസ്തരായും വിൽപ്പന്നരായിട്ടുള്ള ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതാണ് എന്ത്, നമ്മുടെ ശാസ്ത്രങ്ങളുടെ, വൈദിക ഗ്രന്ഥങ്ങളുടെ അറിവെന്ന് പറയുന്നത്. ആധുനിക ശാസ്ത്രജ്ഞന്മാർ അനവധി തെറ്റുകുറ്റങ്ങൾക്ക് വിധേയരായ ബദ്ധാത്മാക്കളാണ്. പക്ഷെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ എങ്ങനെയുള്ളവരാണ്, അനവധി തെറ്റുകുറ്റങ്ങൾക്ക് വിധേയരായിട്ടുള്ള ബദ്ധാത്മാക്കളാണ്. കാരണം നമുക്കറിയാം ബദ്ധാത്മാക്കൾക്ക് 4 ന്യൂനതകളുണ്ട്. ആ 4 ന്യൂനതകളിലൂടെയാണ് എല്ലാവരും പോകുന്നത്, ബദ്ധാത്മാക്കൾ എല്ലാവരും പോകുന്നത്. പക്ഷെ വൈദിക സാഹിത്യങ്ങൾ എങ്ങനെയാണ്, ആചാര്യന്മാരാൽ അല്ലെങ്കിൽ ശ്രേഷ്ഠരായിട്ടുള്ള മുക്താത്മാക്കളായിട്ടുള്ള വിശ്വസ്തരായിട്ടുള്ള ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതാണ്. ആകയാൽ ശ്രേഷ്ഠരായ മഹാ ആചാര്യന്മാരാൽ ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുള്ള ശ്രീമദ് ഭാഗവതം പോലെയുള്ള പ്രമാണയുക്ത വൈദിക ഗ്രന്ഥങ്ങളെ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനത്തെ ഗ്രന്ഥങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, ശ്രീമദ് ഭാഗവതം പോലെയുള്ള പ്രമാണയുക്ത വൈദിക ഗ്രന്ഥങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്നിവിടെ പറയുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നായത്ര ശോകോ ന ജരാ ന മൃത്യുർ നാർത്തിർന ചോദേഗർദേ സുഗച്ഛിത് യച്ഛിത്തതോദ കൃപയാനിദം വിദാം ദുരന്ത ദുഃഖ പ്രഭവാനുദർശനാത്. നായത്ര ശോകോ ന ജരാ ന മൃത്യുർ നാർത്തിർന ചോദേഗർദേ കുതശ്ചിത് യച്ഛിത്തതോധാ കൃപയാനിദം വിദാം ദുരന്ത ദുഃഖ പ്രഭവാനുദർശനാത്. ചൊല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അശോകോ ന ജരാന മൃത്യോ നാർത്തീർണചോതേ ഗർദേ കുതശ്ചിത് യച്ചിത്തോദാകൃപയാ നിദം വിധം എന്ത ദുഃഖ പ്രഭവാനുദർശനാദ യത്ര ശോകോ ന ജരാന മൃത്യോ നാർത്തീർണചോതേ യച്ചിത്തോ ദുർകൃപയാ നിദം വിധം ഭവാനുദർശനാദ് ശോകോ ന ജാതോ ന മൃത്യോർണചോദേ. ഹരേ കൃഷ്ണ. ന ഇല്ല, യത്ര അവിടെ, ശോക ശോകം, ന ഇല്ല, ജര വാർദ്ധക്യം, ന ഇല്ല, മൃത്യു മരണം, ന ഇല്ല, അർത്ഥി വേദനകൾ, ന ഇല്ല, ച മാത്രവുമല്ല, ഉദ്യോഗ ഉത്കണ്ഠകൾ, ഋതേ രക്ഷിക്കുകയും ഒഴിവാക്കുകയും, കുതച്ചിത് പലപ്പോഴും, യത് തന്നിമിത്തം, ചിത് അവബോധം, തഥ ആകയാൽ, അത കരുണ, കൃപയ അവ്യാജമായ അനുകമ്പയാൽ, അൻ ഇതം വിധാം ഭക്തിയുത സേവനത്തെക്കുറിച്ച് അജ്ഞരായവരുടെ ദുരന്ത അധകരിക്കാനാവാത്ത ദുഃഖം ക്ലേശം, അതായത് പ്രഭവ ആവർത്തിച്ചുള്ള ജനനവും മരണവും, അനുദർശനാത് ആനുക്രമികമായ അനുഭവങ്ങളിലൂടെ വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തിലില്ല. അവിടെ യാതൊരുവിധ പീഡകളുമില്ല. ആകയാൽ ഉത്കണ്ഠകളൊന്നും തന്നെ അവിടെ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും ഒഴിവായി പോകുന്നു. അവബോധമുള്ളതിനാൽ ഭൗതിക ലോകത്തിലെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പ ഉണ്ടാകുന്നു. അപ്പോൾ പറയുന്നു, ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും എവിടെ ഇല്ല എന്ന് പറയുന്നത്? സത്യലോകത്തിൽ ഇല്ല എന്ന് പറയുന്നത്. അവിടെ യാതൊരു വിധത്തിലുള്ള പീഡകളും ഇല്ല. ആകയാൽ ഉത്കണ്ഠകളൊന്നും തന്നെ അവിടെ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും എങ്ങനെയാണ്? ഒഴിവായി പോകും. അവബോധമുള്ളത് കൊണ്ട് തന്നെ ഭൗതിക ലോകത്തിലെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായിട്ടുള്ള ഭക്തിത സേവന പ്രക്രിയയെ കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പയുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകം, ഈ 7-14 ലോകത്തിൽ നമ്മൾ എന്ത് പറയുന്നു? ഈ എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. ബ്രഹ്മലോകത്തിലുള്ളവർക്ക്, ബ്രഹ്മാവിന് പോലും മരണമുണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, സത്യലോകത്തില് എന്തില്ല എന്ന് പറഞ്ഞു? ഇവ മരണം, വാർദ്ധക്യം, ശോകം സത്യലോകത്തിൽ ഇല്ല എന്ന് പറയുന്നത്. സത്യലോകത്തിൽ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത്? ബ്രഹ്മാവിന്റെ കാലം കഴിയും. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോഴാണ് ഫുൾ മഹാപ്രളയം വന്ന് സത്യലോകം ഇല്ലാതാകുന്നത്. അതുകൊണ്ടാണ് അവിടെ സത്യലോകത്തിൽ മരണമില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം. അതായത് തുടർച്ചയായിട്ടുള്ള ജനന മരണങ്ങൾ എവിടെ ഇല്ല? സത്യലോകത്തില്, ഭൗതിക ലോകത്തില്, മറ്റുള്ള ഭൂമിയിലുള്ള പോലെ തുടർച്ചയായിട്ടുള്ള ജനന മരണങ്ങൾ അവിടെ ഇല്ല. അവിടെ യാതൊരുവിധ പീഡകളില്ല. ആകയാൽ ഉത്കണ്ഠകളൊന്നും തന്നെ അവിടെ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും ഒഴിവായി പോകുന്നു. അവബോധമുള്ളത് കൊണ്ട് ഭൗതിക ലോകത്തിലെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെ കുറിച്ച് അജ്ഞരായവരോട് എന്താ തോന്നുന്നത്? അനുകമ്പയാണ്. ആർക്ക് തോന്നുന്നത്? അവിടെ യോഗിക്ക് തോന്നുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികശീലരായ മൂഢന്മാർ അനുക്രമികമായ പ്രമാണയുക്ത ജ്ഞാനത്തിന്റെ പ്രയോജനം മുതലെടുക്കുന്നില്ല. വൈദിക ജ്ഞാനം ആധികാരികവും അനുഭവജ്ഞാനത്താൽ ആർജിക്കാനാവാത്തതും എന്നാൽ ഉത്തമ വിശ്വാസി യോഗ്യരായ പ്രമാണികന്മാരുടെ വൈദിക ഗ്രന്ഥങ്ങളുടെ ആധികാരികമായ പ്രസ്താവനകളാൽ സ്വായത്തമാക്കാവുന്നതുമാകുന്നു. ശാസ്ത്രവാദ വിദ്യാർത്ഥി അഥവാ സർവകലാശാല പണ്ഡിതനായി തീരുന്നതിലൂടെ മാത്രം ഒരുവന് വൈദിക ആപ്തവാക്യങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയില്ല. ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് പോലെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വൈദിക ജ്ഞാനം സ്വീകരിച്ച യഥാർത്ഥ ആധികാരിയെ ഒരുവൻ അതിനായി സമീപിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ സനാതനമായ ഈ യോഗത്തെ, ഈ ജ്ഞാനസരണിയെ താൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചെന്നും സൂര്യദേവൻ സ്വപുത്രനായ മനുഷ്യവംശപിതാവായ മനുവിനും മനു ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനും സ്വപുത്രനുമായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചെന്നും അപ്രകാരം ശിഷ്യ
പരമ്പരയിലൂടെ സർവോത്കൃഷ്ടമായ ഈ ജ്ഞാനം അവരോഹണം ചെയ്ത് രാജർഷിമാരുടെ പരമ്പരയ്ക്ക് അനുക്രമ്യമായി മനസ്സിലാക്കി കൊടുത്തുവെന്നും ശ്രീകൃഷ്ണൻ ഉറപ്പായി പറയുന്നു. അപ്പോൾ പറയുന്നു, ഭൗതികശീലരായിട്ടുള്ള മൂഢന്മാര് അനുക്രമികമായ പ്രമാണയുക്ത ജ്ഞാനത്തിന്റെ പ്രയോജനം മുതലെടുക്കുന്നില്ല. വൈദിക ജ്ഞാനം ആധികാരികവും അനുഭവജ്ഞാനത്താൽ ആർജിക്കാനാവാത്തതും എന്നാൽ ഉത്തമ വിശ്വാസ യോഗ്യരായിട്ടുള്ള പ്രമാണികന്മാരുടെ വൈദിക ഗ്രന്ഥങ്ങളുടെ ആധികാരികമായ പ്രസ്താവനകൾ സ്വായത്തമാക്കാവുന്നതുമാകുന്നു. അപ്പൊ വൈദിക ജ്ഞാനം എന്ന് പറയുന്നത് ആധികാരികമായിട്ടുള്ളത്, അനുഭവജ്ഞാനത്താൽ ആർജിക്കാനാവാത്തത് ആണ്. എങ്ങനെയാണ് പറഞ്ഞത്? അത് ഉത്തമ വിശ്വാസികളായിട്ടുള്ള ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ പ്രസ്താവനകളിൽ സ്വായത്തമാക്കാനാണ് സാധിക്കുന്നത്. ശാസ്ത്രവാദ വിദ്യാർത്ഥി അല്ലെങ്കിൽ സർവകലാശാല പണ്ഡിതനായി തീരുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വൈദിക ജ്ഞാനം സ്വീകരിച്ച യഥാർത്ഥ അധികാരിയെ ഒരുവൻ അതിനായി സമീപിക്കണം. അപ്പൊ അതിനായിട്ട് ആരെ സമീപിക്കേണ്ടത്? ആ പരമ്പരയിലൂടെ, ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ജ്ഞാനം നേടിയ ഒരു ആചാര്യനെ, ഒരു അധികാരിയാണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കേണ്ടത്. ഭഗവത്ഗീതയിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ സനാതനമായ ഈ യോഗത്തെ ജ്ഞാനസരണിയായ താൻ ആർക്കാണ് ആദ്യം സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. സൂര്യദേവൻ സ്വന്തം പുത്രനായിട്ടുള്ള മനുഷ്യവംശ പിതാവായ മനുവിനും, മനു ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനും സ്വന്തം പുത്രനുമായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചുവെന്നും അപ്രകാരം ആ ശിഷ്യ പരമ്പരയിലൂടെ സർവോത്കൃഷ്ടമായി ജ്ഞാനം അവരോഹണം ചെയ്ത് രാജർഷിമാരുടെ പരമ്പരയ്ക്ക് അനുക്രമികമായി മനസ്സിലാക്കി കൊടുത്തുവെന്നും ശ്രീകൃഷ്ണൻ ഉറപ്പായി പറഞ്ഞു. അപ്പൊ ഒരു പരമ്പരയിലൂടെയാണ് നമുക്ക് എന്ത് നേടുന്നത്? ഈ ഒരു ജ്ഞാനം നേടുന്നത്. ഭഗവാൻ അത് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു, വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു കൊടുത്തു, മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ആ പരമ്പരയിലൂടെയാണ് ഈ ജ്ഞാനം അനുക്രമമായിട്ട് അത് ഇങ്ങനെ ക്രമമായി മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളത് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ കാലക്രമേണ ആ ആധികാരിക പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശത്തെ ഉചിതമായി പുനഃസ്ഥാപിക്കാൻ നിർവിശേഷമായ സനാതന ജ്ഞാനം ഭഗവാൻ വീണ്ടും അർജുനൻ ഉപദേശിച്ചു. പിന്നെ ഭഗവാൻ അത് വീണ്ടും അർജുനൻ ഉപദേശിക്കേണ്ടതായിട്ട് വന്നു. എന്തുകൊണ്ടാണ്? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. ആ ജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അസനാതനമായിട്ടുള്ള ജ്ഞാനം യഥാർത്ഥ ഉദ്ദേശം അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വീണ്ടും അത് ആർക്ക് ഉപദേശിക്കുന്നത്? അർജുനൻ ഉപദേശിക്കുന്നത്. എന്തെന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനം ഗ്രഹിക്കാൻ സർവദാ യോഗ്യനായ വിദ്യാർത്ഥി അർജുനനായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അത് അർജുനൻ ഉപദേശിച്ചത്? ഒരു ശുദ്ധ ഭഗവത് ഭക്തനായതുകൊണ്ട്, സർവോത്കൃഷ്ടമായിട്ടുള്ള ഒരു ജ്ഞാനം ഗ്രഹിക്കാൻ സർവദാ യോഗ്യനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ആര്? അർജുനൻ. ഭഗവത്ഗീത അർജുനൻ മനസ്സിലാക്കിയതുപോലെ ഭഗവത്ഗീത 10-ാം അധ്യായം 12-13 ശ്ലോകങ്ങൾ വിശദമാക്കിയിരിക്കുന്നു. അപ്പം ഭഗവത്ഗീത അർജുനൻ മനസ്സിലാക്കിയ പോലെ എന്നാണ് ഇവിടെ പറയുന്നത്. എന്ത്? 12-13 ശ്ലോകത്തില് എന്താണ് പറഞ്ഞത്? പരംധാമ, അതല്ലേ ശ്ലോകം വരുന്നത്? പരംപദാമം പവിത്രം പരമം ഭവ അല്ലെ? എന്താണ് ശ്ലോകത്തിന്റെ തുടക്കം അറിയാം? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? പരംബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭവ എന്ന് തോന്നുന്നു അല്ലെ ശ്ലോകം തുടങ്ങുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അർജുനൻ മനസ്സിലാക്കിയത് അതാണ് 10-ാം അധ്യായം 12-13 ശ്ലോകത്തില് പറയുന്നത്. എന്നാൽ ഭഗവത്ഗീതയുടെ അന്തസത്ത ഗ്രഹിക്കുന്നതിൽ അർജുനന്റെ കാലടികളെ പിന്തുടരാത്ത നിരവധി മൂഢന്മാരുണ്ട്. എന്നാല് ഭഗവത്ഗീതയുടെ അന്തസത്ത ഗ്രഹിക്കുന്നതിൽ അർജുനന്റെ കാലടികളെ പിന്തുടരാത്ത, അതായത് ശരിയായ രീതിയിൽ ഭഗവത്ഗീത മനസ്സിലാക്കാത്ത, അതിനെ പിന്തുടരാത്ത, അർജുനനെ പിന്തുടരാത്ത നിരവധി മൂഢന്മാരുണ്ട്. പകരം അവർ ഭഗവത്ഗീതയ്ക്ക് അവരെ പോലെ തന്നെ പോഷത്വമായ അവരുടേതായ വ്യാഖ്യാനങ്ങൾ രചിക്കുന്നു. പകരം എന്ത് ചെയ്യുന്നു? അവരെ പോലത്തെ അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് അതിനെ രചിക്കുന്നത്. എന്നാൽ പരമാർത്ഥമായ ഗ്രഹണപാതയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനും അല്പബുദ്ധികളായ നിഷ്കളങ്ക അനുയായികളെ അഥവാ ശൂദ്രന്മാരെ വഴിതെറ്റിക്കാനും മാത്രമേ അത് സഹായിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. നിഷ്കളങ്കരായിട്ടുള്ള അല്പബുദ്ധികളായിട്ടുള്ള അനുയായികൾ അല്ലെങ്കിൽ ശൂദ്രന്മാരെ വഴിതെറ്റിക്കാൻ മാത്രമേ അത് സഹായകമാകുന്നുള്ളൂ. വൈദിക പ്രസ്താവനകളെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരുവൻ ബ്രാഹ്മണനായി തീരണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ വൈദികമായ
വൈദികമായ ഗ്രന്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആരായി തീരണം? ബ്രാഹ്മണനായി തീരണം. ബ്രാഹ്മണനായി തീരണം വെച്ചാല് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ, ബ്രാഹ്മണന്റെ ക്വാളിറ്റീസ് നമ്മൾ സ്വായത്തമാക്കിയിരിക്കണം. സത്യം, ക്ഷമ, ശൗചം പറയുന്നുണ്ടല്ലോ 9 ഗുണങ്ങൾ ബ്രാഹ്മണന് വേണ്ട. ആ 9 ഗുണങ്ങള് പ്രാവർത്തികമാക്കിയ നേടിയ വ്യക്തിക്കാണ് എന്ത് പറഞ്ഞത് ഇവിടെ? ഈ വൈദിക പ്രസ്താവനകളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരുവൻ എന്ത് വേണം? ഒരു ബ്രാഹ്മണനായി തീരണം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. മാത്രമല്ല ഈ ആക്ഷേപം കുറഞ്ഞ പക്ഷം ഒരു ബിരുദമെങ്കിലും യോഗ്യതയില്ലാത്ത ആർക്കും അഭിഭാഷകനായി തീരാൻ കഴിയുകയില്ലെന്ന ആക്ഷേപത്തിന്റെ അത്രയും പ്രാധാന്യം അർഹിക്കുന്നു. അപ്പൊ ഈ ആക്ഷേപം കുറഞ്ഞ പക്ഷം ഒരു ബിരുദമെങ്കിലും യോഗ്യതയായി ഇല്ലാത്ത ആർക്കും അഭിഭാഷകനായി തീരാൻ കഴിയുകയില്ലെന്ന ആക്ഷേപത്തിന്റെ അത്രയും പ്രാധാന്യം അർഹിക്കുന്നു. അപ്പൊ ഇത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. കുറഞ്ഞ പക്ഷം നമ്മൾ പറയുന്നത് ഇവിടെ ഒരു അഭിഭാഷകനായി തീരാനായിട്ട് ഒരു ബിരുദമെങ്കിലും യോഗ്യത വേണം. അതേപോലെ തന്നെയാണ് പറയുന്നത് ഇവിടെ എന്ത് വേണം? ഒരു ബ്രാഹ്മണനായി തീരുന്ന വ്യക്തിക്കാണ് ഇത്തരത്തിലുള്ള ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നെന്ന് പറയുന്നു. മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ യോഗ്യതകള് നേടിയിരിക്കണം. ഒരു ബ്രാഹ്മണനായി തീരണം എന്ന് പറഞ്ഞാല് ബ്രാഹ്മണന്റെ ഗുണങ്ങള് നേടിയിരിക്കണം എന്നർത്ഥം. അത്തരം ഒരു ആക്ഷേപം പുരോഗമന പാതയിൽ ആർക്കും ഒരു പ്രതിബന്ധമാവുകയില്ല. എന്നാൽ വിശിഷ്ടമായ ശാസ്ത്രത്തിന്റെ നിയതമല്ലാത്ത ഗ്രഹണത്തിന് അത്തരം ഒരു ആക്ഷേപം അത്യാവശ്യമാണ്. യോഗ്യരല്ലാത്ത ബ്രാഹ്മണരാൽ വൈദിക ജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനത്തിന് വിധേയരാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണർ. അപ്പൊ പറയുന്നു അത്തരം ഒരു ആക്ഷേപം പുരോഗമന പാതയിൽ ആർക്കും ഒരു പ്രതിബന്ധമാവില്ല. അപ്പൊ അത്തരത്തില് നമ്മൾ ആ യോഗ്യത നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പുരോഗമന പാതയിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? പ്രതിബന്ധം ഉണ്ടാകില്ല. എന്നാൽ വിശിഷ്ടമായ ശാസ്ത്രത്തിന്റെ നിയതമല്ലാത്ത ഗ്രഹണത്തിന് അത്തരം ഒരു ആക്ഷേപം അത്യാവശ്യമാണ്. യോഗ്യരല്ലാത്ത ബ്രാഹ്മണരാൽ വൈദിക ജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. അപ്പൊ യോഗ്യത ഇല്ലെങ്കിൽ എന്താ പ്രോബ്ലം വരുന്നത്? ആ വൈദിക ജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാണ് ചെയ്യുന്നത്. ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനത്തിന് വിധേയരാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണർ. അപ്പൊ ഒരു യോഗ്യനായ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് ഉത്തമ വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിന്റെ കീഴില് കർശനമായ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനത്തിന് വിധേയരാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അതായത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നവരെ നമുക്ക് എന്ത് പറയാ? ഗുരു പറയുന്നതനുസരിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പരിശീലനങ്ങൾ ചെയ്തു പോകുന്നവരാണ് ആര്? യോഗ്യരായ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. വൈദിക ജ്ഞാനം അതായത് വേദവിവേകം പരമപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധം മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സ്വഭാവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോവുകയെന്ന അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. ഈ വൈദിക ജ്ഞാനം നമുക്ക് എന്താണ്? പരമപുരുഷൻ അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടുള്ള നമ്മുടെ ശാശ്വത ബന്ധം മനസ്സിലാക്കാൻ ഈ ശാസ്ത്രങ്ങളുടെ അറിവ് നമ്മൾ എന്തിനെ സഹായിക്കും? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ശാശ്വത ബന്ധം മനസ്സിലാക്കാനും നമുക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മുടെ സ്വഭാവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോകുമെന്ന അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഭവനം എന്ന് പറയുന്നത് സ്വഭാവനം അത് ഭഗവാന്റെ ധാമമാണ്. അവിടേക്ക് തിരികെ പോകാനാണ് പറയുന്നത്. തിരികെ പോകാന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് എന്നാൽ ഭൗതികവാദിക്ക് ഇത് മനസ്സിലാകുകയില്ല. പക്ഷെ ഭൗതികവാദിക്ക് അത് മനസ്സിലാവുകയില്ല. സൗഖ്യം ഒട്ടുമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കുവാൻ അവർ ഉപായങ്ങൾ ആലോചിക്കുന്നു. അപ്പൊ ഒട്ടും സുഖമില്ലാത്ത സ്ഥലമാണ് എന്ത്? ഈ ഭൗതിക ലോകം. എന്നിട്ട് നമ്മൾ എന്ത് ചിന്തിക്കാണ്? അവിടെ സുഖമായിട്ട് ജീവിക്കണം എന്നാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഉപായങ്ങൾ നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരിക്കുന്നു. അയഥാർത്ഥമായ സുഖത്തിനായി വൈദികാചാര സമ്പന്നമായ ക്രിയാവിധികളിലൂടെയോ ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താലോ മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ അവർ പരിശ്രമിക്കുന്നു. അപ്പോൾ യഥാർത്ഥമല്ലാത്ത സുഖത്തിന് വേണ്ടിയിട്ട് ശാശ്വതമല്ലാത്ത സുഖത്തിന് വേണ്ടിയിട്ട് വൈദികാചാര സംബന്ധമായ ക്രിയാവിധികളിലൂടെ അല്ലെങ്കിൽ ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്തോടെ മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർ പരിശ്രമിക്കുന്നു. എങ്കിലും ദുരിതങ്ങളെ മാത്രം അർത്ഥമാക്കുന്ന ലോകത്തെ ഒരു തരത്തിലുള്ള ഉപായങ്ങളും മാർഗഭ്രംശം സംഭവിച്ചവർക്ക് ഗുണം ചെയ്യില്ലെന്ന് അവർ അസന്ദിഗ്ധമായും അറിയണം. പക്ഷെ
ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ ദുരിതങ്ങൾ മാത്രമുള്ള ലോകമാണ്. ഇവിടെ യാതൊരു തരത്തിലുള്ള ഉപായങ്ങളും ഗുണമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എന്തെന്നാൽ ഒരു നിശ്ചിത കാലഘട്ടത്തിന് ശേഷം കൽപ്പാന്ത കാലത്ത് സമഗ്ര പ്രപഞ്ചവും അതിന്റെ പരിച്ഛേദങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു നിശ്ചിത സമയം കഴിഞ്ഞ ഈ മുഴുവനും കൽപ്പാന്ത കാലത്ത് കൽപ്പം അവസാനിക്കുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് അവസാനിക്കുമ്പോൾ ഈ എല്ലാ പ്രപഞ്ചവും സമഗ്ര പ്രപഞ്ചവും അതിന്റെ എല്ലാ പരിച്ഛേദങ്ങളും ഈ ഭൗതിക ലോകം മുഴുവനും എന്ത് സംഭവിക്കും? ഉന്മൂലനം ചെയ്യപ്പെടും. അനന്തരം ഭൗതിക സൗകര്യങ്ങൾക്കായുള്ള സർവ്വ പദ്ധതികളും താനെ സമാപ്തമാകുന്നു. ആകയാൽ ബുദ്ധിയുള്ളവർ സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാലും എന്താണ്, അതൊക്കെ തന്നെത്താൻ ഇല്ലാണ്ടായി പോകും. അപ്പൊ അതുകൊണ്ട് ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ഭഗവാന്റെ ധാമത്തിലേക്ക്, സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി പോകാനുള്ള പദ്ധതികള് ആസൂത്രണം ചെയ്യും. അത്തരം ഒരു ബുദ്ധിമാൻ ജനനം, മരണം, വാർദ്ധക്യ, രോഗം എന്നീ ഭൗതികാസ്തിത്വത്തിലെ സർവ്വയാതനകളെയും കീഴടക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമാന് ജന്മ, മൃത്യു, ജരാവ്യാധികളെ ഭൗതികമായി ലോകത്തിലെ ഈ സർവ്വയാതനങ്ങളെയും കീഴടക്കാനായിട്ട് സാധിക്കും. ഭൗതിക അസ്തിത്വത്തിലെ യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തതിനാൽ അവൻ യഥാർത്ഥത്തിൽ സന്തോഷവാനാകുന്നു. എന്നാൽ കരുണാർത്ഥനാകയാൽ ക്ലേശിക്കുന്ന ഭൗതികവാദികളെ പ്രതി അവന് ദുഃഖമുണ്ടാകുന്നു. അപ്പോ ഭൗതികാസ്തിത്വത്തിലെ യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ എന്തായിരിക്കും? യഥാർത്ഥത്തിൽ സന്തോഷവാനാകും. എന്നാൽ കരുണാർത്ഥനായതുകൊണ്ട് തന്നെ ക്ലേശിക്കുന്ന ഭൗതികമായിട്ടുള്ള വാദിവാദികളെ, മറ്റുള്ളവരെ കുറിച്ച് അവൻ എപ്പോഴും എങ്ങനെയാണ്? ദുഃഖമുണ്ടാകും. അപ്രകാരം അവൻ ഇടയ്ക്കിടെ ഭൗതിക മനുഷ്യരുടെ മുന്നിൽ വരികയും സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അഭ്യസിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത്തരത്തിലുള്ളവര് എന്താ ചെയ്യാ? അതുകൊണ്ട് തന്നെ ഈ ഭൗതിക മനുഷ്യരുടെ മുന്നിലേക്ക് വരികയാണ് അത്തരത്തിലുള്ളവര്. അതായത് അവരിടയ്ക്ക് എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്തിലേക്ക് വന്ന് സ്വന്തം ഭവനത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്, അഭ്യസിപ്പിക്കുന്നു. ഉത്തമ വിശ്വാസയോഗ്യരായ എല്ലാ ആചാര്യന്മാരും ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോവുകയെന്ന പരമാർത്ഥത്തെ ഉപദേശിക്കുകയും സൗഖ്യം അഥവാ സന്തോഷം വെറും കാൽപ്പനികം മാത്രമായ സ്ഥലത്ത് സന്തോഷത്തിനായി കൃത്രിമ പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ ആചാര്യന്മാരും, ഉത്തമ വിശ്വാസിരായിട്ടുള്ള എല്ലാ ആചാര്യന്മാരും ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എന്ന ആ പരമാർത്ഥത്തെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നമ്മൾ ഒന്നുകിൽ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? നമുക്ക് ആ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് നൽകുന്നു. അതിലൂടെ നമ്മൾ നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകാനായിട്ടാണ് ഉപദേശിക്കുന്നത്. നമ്മുടെ സൗഖ്യം അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തില് വെറുതെ ഒരു എന്താ പറയാ, അത് താൽക്കാലികം മാത്രമാണ്. ശരിയായ സന്തോഷം, യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് സ്വധാമത്തില്, ഭഗവാന്റെ ധാമത്തിലാണെന്നും ആ സ്ഥലത്ത് സന്തോഷത്തിനായിട്ട് കൃത്രിമ പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകും. അതുകൊണ്ട് തന്നെ ഈ ശാശ്വതമല്ലാത്ത ഈ ഭൗതിക ലോകത്തെ സന്തോഷത്തിനായിട്ട് കൃത്രിമമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു ആചാര്യന്മാർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गुरु ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा.